ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തतो ജയമുദീരയേ. മുക്തപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സംസ്ഥയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗഗണ ലളിത ശ്രീവിശാഖാന്വിതാം സ്യാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാത്മ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 7ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞു അല്ലെ. വിജയം നേടാനുള്ള ശ്രേഷ്ഠമായിട്ടുള്ള വഴി എല്ലാവർക്കും കേൾക്കാമല്ലോ അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അടുത്ത് നമ്മളെ സ്ലൈഡില് 8ാമത്തെ ശ്ലോകം ഇല്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഭാഗവതത്തിൽ തന്നെ പോകേണ്ടി വരും. 8ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. നമുക്ക് 8ഉം 9ഉം ഒക്കെ അതിൽ നിന്ന് പഠിക്കേണ്ടി വരും. സ്ലൈഡിൽ വലുതായിട്ട് കൊടുത്തിട്ടില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോസനാഥ. 8ാമത്തെ ശ്ലോകം. അഹോസനാഥ ഭവതാ സ്മയത് ഭയം ത്രൈവിഷ്ടപാനാം അഭിദൂരദർശനം പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണ ആനനം പശ്യേമ രൂപം തവ സർവ സൗഭഗം. കൃഷ്ണ. അഹോസനാഥ ഭവതാ സ്മയത് ഭയം ത്രൈവിഷ്ടപാനാം അഭിദൂരദർശനം പ്രേമസ്മിത സ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവ സൗഭഗം. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാൾ ചൊല്ലിക്കോളാം. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി. ചൊല്ലിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അഹോസനാഥ പവതാസ്മയദ്വയം ത്രൈവിഷ്ടപാനാമി ദൂരദർശനം പ്രേമസ്മിതാ സ്നിഗ്ധനിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവ സൗഭഗം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരി. പദാനുപദാർത്ഥ ശ്രീല പ്രഭാതക്ക് ജയ്. അഹോ അഹോ ഇത് ഞങ്ങളുടെ സൗഭാഗ്യമാകുന്നു. സനാഥ യജമാനന്റെ സംരക്ഷണത്തിലായിരിക്കുക. ഭവത ഭവാനാൽ സ്മ ഞങ്ങളായി തീർന്നതിനാൽ
യത് ഭയം ഞങ്ങൾ ആയതുപോലെ തൈവൃഷ്ടപാനാം ദേവന്മാരാൽ കൂടി ദൂരദർശനം വളരെ അപൂർവമായി കാണപ്പെടുന്ന പ്രേമസ്മിത പ്രേമപൂർവം മന്ദഹസിക്കുന്ന പ്രീതിപൂർവമായ നിരീക്ഷണ ആനനം അങ്ങനെ കാണപ്പെടുന്ന ആ മുഖം പശ്യേമ ഞങ്ങൾ ദർശിക്കട്ടെ. രൂപം സൗന്ദര്യം തവ അങ്ങയുടെ സർവ എല്ലാ സൗഭാഗ്യം മംഗളങ്ങളും. അപ്പൊ ഇവിടെ ഭഗവാനെ കണ്ടതിലുള്ള ഏതാണ് സന്തോഷം അവർ അർപ്പിക്കുകയാണ് അല്ലെ, പറയുകയാണ് ഇതില് ചെയ്യുന്നത്. ഭഗവാന്റെ ആ സൗന്ദര്യമുള്ള ഏതാണ് മന്ദസ്മിതം തൂകുന്ന ആ മുഖം, തിരുമുഖം കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന എന്താണ് ആനന്ദം അല്ലെ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ എന്നുള്ള തരത്തിലാണ് ഇവിടെ ദ്വാരകാവാസികൾ പറയുന്നത്. നമുക്ക് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭഗവാൻ എപ്പോഴും ഏത് രൂപത്തിലാ കാണുന്നത്? വളരെ സന്തോഷത്തില് അല്ലെ, പുഞ്ചിരി തൂകിയ ഒരു മുഖമാണ് നമ്മൾ എപ്പോഴും കാണുന്നത് അല്ലെ. എല്ലാവരെയും ആകർഷിക്കുന്ന ആ മുഖമാണ് അല്ലെ, സർവ ആകർഷകനാണ് ഭഗവാൻ എന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്ന അഹോ അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇന്ന് അങ്ങയുടെ സംരക്ഷണത്തിന് കീഴിലായത് ഞങ്ങളുടെ സൗഭാഗ്യമാണ്. അപ്പൊ ഭഗവാന്റെ ഏതാണ് സംരക്ഷണത്തിന് കീഴിൽ വരാനുള്ള സൗഭാഗ്യം ആർക്ക് ലഭിച്ചു? വീണ്ടും വരാനുള്ള സൗഭാഗ്യം ദ്വാരകാവാസികൾക്ക് ലഭിച്ചു. സ്വർഗവാസികൾ പോലും അപൂർവമായി മാത്രമേ അങ്ങയെ ദർശിക്കാറുള്ളൂ. എന്നിട്ട് സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ നിറഞ്ഞ അങ്ങയുടെ സുസ്മേരവദനം ദർശിക്കുവാൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. സർവ മംഗളപൂർണമായ അങ്ങയുടെ അതീന്ദ്രിയ രൂപം ഞങ്ങൾക്കിപ്പോൾ കാണാം. അപ്പോൾ ഭഗവാൻ തിരിച്ചു വന്നപ്പോ എന്താണ്, ഭഗവാന്റെ അസുന്ദര മുഖം കാണാനായിട്ട് എല്ലാവർക്കും സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്കറിയാം ഭഗവാൻ ദ്വാരകയിൽ നിന്ന് എവിടെ പോകും? ഇടയ്ക്കിടയ്ക്ക് ഹസ്തിനപുരിയിൽ പോകും. അതേപോലെ തന്നെ വൃന്ദാവനത്തിലും ഭഗവാൻ പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് പല തെളിവുകളുമുണ്ട്. അപ്പോ അങ്ങനെ പോകുമ്പോ ദ്വാരകാവാസികൾക്ക് ഭഗവാന്റെ മുഖം കാണാൻ പറ്റാതെ വരുന്നു അല്ലെ. നമ്മൾ പഠിച്ച് ബ്രഹ്മാവിനെ ഗോപശ്രീകൾ എന്ത് ചെയ്യുന്നു? വഴക്ക് പറയുന്നുണ്ട് അല്ലെ. കാരണം എന്താണ്? ഇമ വെട്ടാതെ ഭഗവാനെ നോക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന ദുഃഖമാണ് അവർക്ക് പറയാനുള്ളത്. അപ്പൊ ഇമ വെട്ടുമ്പോ ഭഗവാനെ കാണുന്നില്ല, അത്ര പോലും അവർക്ക് ഭഗവാനെ കാണാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അവിടെ പറയുന്നത്. അപ്പോ നമ്മൾ ഇവിടെ പറയുന്ന ആർക്ക് കാണാൻ പറ്റുന്നില്ല? സ്വർഗവാസികൾക്ക് പോലും അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കൂ. അപ്പൊ ഇവിടെ വൈകുണ്ഠത്തിന്റെ ഒരു റെപ്ലിക്ക, അപ്പൊ അതിന്റെ ഒരു പതിപ്പായിട്ടാണ് ഭൂമണ്ഡലത്തെ കണക്കാക്കുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, തലകീഴായി നിൽക്കുന്ന വൃക്ഷത്തെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏത് വൃക്ഷമാണ്? ഹരികൃഷ്ണ 15-ാം അധ്യായത്തില് അല്ലെ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചു, അശ്വത്ഥ വൃക്ഷം. അപ്പോ അതിലെല്ലാം ഇലകള് ബ്രാഞ്ചുകള് ഒക്കെ എന്താണെന്നൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് 15-ാമത്തെ അധ്യായത്തില്. നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ. പുരുഷോത്തമ മാസമായിട്ട് എല്ലാവരും വായിച്ചതുമായിരിക്കും. അപ്പൊ ആ വൈകുണ്ഠത്തിന്റെ ഒരു പതിപ്പാണ് ഭൂമണ്ഡലം എന്ന് പറയുന്നത്. 7 സമുദ്രങ്ങളുണ്ട്, 7 ദ്വീപുകളുണ്ട് ഈ ഭൂമണ്ഡലത്തില്. അതിലൊരു സമുദ്രമാണ് ക്ഷീരസമുദ്രം. അതില് ഒരു വെളുത്ത ദ്വീപാണ് ശ്വേതദ്വീപ് അല്ലെ. ആ ശ്വേതദ്വീപിലാണ് ക്ഷീരസമുദ്രത്തിന്റെ നടുവിൽ വരുന്നു ഈ ശ്വേതദ്വീപ്. ആ ദ്വീപിനെ കുറിച്ച് പറയുന്നു, അത് പഞ്ചഭൂത നിർമ്മിതമല്ല. ഏതൊക്കെ പഞ്ചഭൂതം നമുക്കറിയാം. എന്താണ്? നമ്മുടെ ശരീരം 24 ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചത് അല്ലെ. അതിൽ ആദ്യം വരുന്ന ഏതാണ്? പഞ്ചഭൂതങ്ങളാണ് അല്ലെ, ആകാശം ഭൂമി. അതെ. അപ്പൊ അതുകൊണ്ട് നിർമ്മിതമല്ല. അതുകൊണ്ട് തന്നെ എന്തായിട്ട് പറയുന്ന ഈ സ്ഥലം ആരുടെ? ഭൗതിക ലോകത്തുള്ള ഭഗവാന്റെ വാസസ്ഥലമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഭൗതിക ലോകത്തുള്ള ഭഗവാന്റെ വാസസ്ഥലമാണ് ക്ഷീരോദകശായി വിഷ്ണു അവിടെ വസിക്കുന്ന. ഇവിടെ എന്തില്ല? അതുകൊണ്ട് തന്നെ ഭൗതിക താമസില്ല, പിന്നെ ഇതില്ല, ത്രിഗുണങ്ങളില്ല, ത്രിഗുണ ക്ലേശങ്ങളില്ല അല്ലെ. ത്രിക്ലേശങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവയൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഇതിനെല്ലാം അതീതമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഈ ശ്വേതദ്വീപ്. ആ ശ്വേതദ്വീപിന് ചുറ്റും വരുന്ന ക്ഷീരോദകശായി സമുദ്രത്തിലാണ് അല്ലെ, ക്ഷീരസമുദ്രത്തിലാണ് ഭഗവാൻ ശയിക്കുന്നത്.
പിന്നെ പറയുന്നു ഇത് അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ മഹാപ്രളയം വരുമ്പോഴും ഇതിന് നാശമില്ല എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഒരു പ്രത്യേക രീതിയാണ് അല്ലെ. അപ്പൊ വേറെ ദേവന്മാർക്ക്, ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാർക്ക് ആർക്കും അവിടെ പ്രവേശനമില്ല. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ബ്രഹ്മാവിന്റെ അടുത്ത് പോകുന്നു. ബ്രഹ്മാവ് ദേവന്മാരുമായിട്ട് എവിടെ എത്തുന്നു? നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് എവിടെ എത്തുന്നു? തീരത്തെത്തുന്നു അല്ലെ. പാലാഴി തീരത്തെത്തുന്നു. അപ്പൊ അവിടെ എന്താണ്? പാലാഴി തീരത്ത് ബ്രഹ്മാവ് ഭഗവാനുമായിട്ട് ഹൃദയത്തിലൂടെ അല്ലെ കാര്യങ്ങൾ, സന്ദേശം അറിയിക്കുന്നു, അവരുടെ പരാതികൾ അറിയിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഭഗവാൻ അതിനുള്ള മറുപടിയും സന്ദേശം ആയിട്ട് അയക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ദേവന്മാർക്ക് പോലും ഭഗവാനെ കടാക്ഷിക്കാനായിട്ടുള്ള, കാണാനുള്ള, ദർശിക്കാനുള്ള, അല്ലെങ്കിൽ നേരിട്ട് ഭഗവാന്റെ കടാക്ഷം കിട്ടാനുള്ള ഭാഗ്യമില്ല. പക്ഷെ ദ്വാരകാവാസികൾക്ക് ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു കമ്പാരിസൺ ആണ്. അപ്പൊ അത്രയ്ക്ക് ശുദ്ധ ഭക്തരാണ് ദ്വാരകാവാസികൾ എന്നാണ് ഇവിടെ പറയുന്നത്. വിവർത്തനത്തിലും ഭാവാർത്ഥത്തിലും ശീലപ്രഭുപാദർ സൂചിപ്പിക്കുന്നത്. ഒരു ഉപമയും പറയുന്നുണ്ട്. അത് ഏതുപോലെയാണ്? സാധാരണ ജനങ്ങൾ വസിക്കുന്നിടത്ത് ഗവർണറുടെ വസതി വരുന്നത് പോലെയാണ്. ഗവർണറുടെ വസതിയിലെ കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായിരിക്കും. സാധാരണ ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്താണ് ഗവർണറുടെ വസതി എങ്കിലും എന്നൊരു ഉപമയും കൊടുക്കുന്നുണ്ട്. അവിടെ ഇപ്പോ ഗവർണറുടെ വസതിയില് ജീവിത രീതിയും അവിടെ എല്ലാം എന്തായിരിക്കും? വ്യത്യസ്തങ്ങളായിരിക്കും. തികച്ചും വ്യത്യസ്തമായതുപോലെയാണ് ഈ ഭൗതിക ലോകത്ത് ആര് വരുന്നത്? ആരുടെ വാസസ്ഥലം വരുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിന്റെ വാസസ്ഥലം വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഭഗവത്ഗീത നമ്മൾ വലിയ ഭാവാർത്ഥത്തില് ശ്രീലപ്രഭുപാദർ പറയുന്നു, ശുദ്ധ ഭക്തർക്ക് മാത്രമേ ശ്രീലപ്രഭുപാദർക്ക് ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തി സ്വരൂപത്തിൽ ദർശിക്കാൻ കഴിയൂ. അപ്പൊ ഇവിടെ ദ്വാരകാവാസികൾ അത്രയ്ക്ക് ശുദ്ധ ഭക്തരാണ്. ഭഗവാൻ ഒരിക്കലും വ്യക്തിത്വ രഹിതനല്ല. ഭഗവാന് രൂപമുണ്ട്. ഇത് ഏതിനെ തള്ളി പറയുന്നതാണ്? മായാവാദികളുടെ സിദ്ധാന്തത്തെ തള്ളി പറയുകയാണ് ഇവിടെ ചെയ്യുന്നത് അല്ലെ. അദ്ദേഹം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാണ്. പുരുഷന്മാരിൽ ഉത്തമനാണ്, പരമ ഉത്തമനാണ് അല്ലെ. അപ്പൊ പരമ ഉത്തമൻ ആയ പുരുഷനാണ്, അതായത് വ്യക്തിരൂപമുണ്ട് എന്നാണ് അവിടെ പറയുന്നത്. ഭക്തിയുടെ സേവനം മുഖേന അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കാൻ സാധ്യമാണ്. നേരിട്ട് കാണാൻ സാധിക്കും വ്യക്തിരൂപത്തിൽ. ഉന്നത ലോകവാസികൾക്ക് പോലും ഇത് അസാധ്യമായതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ അംശമായ വിഷ്ണു ഭഗവാനുമായി കൂടി ആലോചിക്കുവാൻ ബ്രഹ്മാവും മറ്റു ദേവന്മാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്ക് ഭഗവാൻ ശയിക്കുന്ന ശ്വേതദ്വീപിലെ പാലാഴി തീരത്ത് കാത്തു നിൽക്കേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ദ്വാരകാവാസികൾ അതേപോലെ തന്നെ നാരദ മുനി അല്ലെ, അവർക്കൊക്കെ ഭഗവാനെ നേരിട്ട് എപ്പോ വേണമെങ്കിലും കാണാം, സംസാരിക്കാം അല്ലെ. ദ്വാരകാവാസികൾക്കാണെങ്കിലും അതേപോലെ നേരത്തെ വൃന്ദാവൻ വാസികൾക്ക് അല്ലെ, അവർക്കെല്ലാം ഭഗവാനുമായിട്ട് ലീലകളാടാം, എല്ലാം സാധിക്കുമായിരുന്നു അല്ലെ. ഇവിടെ വൈകുണ്ഠ ലോകത്തിന്റെ ശരി പകർപ്പാകുന്ന ബ്രഹ്മദേവനോ ഇന്ദ്രനെ പോലുള്ള മറ്റു ദേവന്മാർക്കോ ഈ ശ്വേതദ്വീപിൽ പ്രവേശിക്കാൻ കഴിയില്ല. എന്നാൽ അവർക്ക് പാലാഴി തീരത്ത് നിന്നുകൊണ്ട് ക്ഷീരോദകശായ വിഷ്ണു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഷ്ണു ഭഗവാന് സന്ദേശം അയക്കാൻ കഴിയുന്നു. ആകയാൽ ഭഗവാനെ അപൂർവമായി മാത്രമേ അവർ ദർശിക്കുന്നുള്ളൂ. അതേസമയം ഫലോദിഷ്ട കർമ്മങ്ങളുടെയോ പ്രായോഗിക സത്തത്വശാസ്ത്ര അഭ്യൂഹങ്ങളുടെയോ ഭൗതിക മാലിന്യത്തിന്റെ ഏതൊരു കലർപ്പുമില്ലാത്ത ശുദ്ധ ഭക്തരാകയാൽ ദ്വാരകാ നിവാസികൾക്ക് ഭഗവത് കൃപയാൽ അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കാൻ കഴിയുന്നു. അപ്പൊ ദ്വാരകാവാസികളും ദേവന്മാരും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പ്രഭുപാദർ എടുത്തു കാണിക്കുന്നത്. ജീവസത്തകളുടെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. അപ്പൊ ജീവസത്തകൾ എന്ന് പറയുന്ന ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാരെ, നമ്മൾ മനുഷ്യരെയും എല്ലാവരെയുമാണ് ജീവസത്ത എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ എല്ലാവരെയും ഭൗതിക ലോകത്തുള്ള എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. ഭക്തിയുടെ സേവനത്താൽ മാത്രം പ്രകടമാക്കാൻ കഴിയുന്ന നമ്മുടെ സ്വാഭാവികവും വ്യവസ്ഥാപിതവുമായ ജീവിതാവസ്ഥയുടെ പുനർജീവനത്തിലൂടെ ഈ അവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയും. അപ്പൊ ഇതിന് ഒരൊറ്റ മാർഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ഭഗവാൻ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കൂ?
ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് സ്വാഭാവികമായ വ്യവസ്ഥാപിതമായ എന്ന് പറയുമ്പോൾ നമ്മുടെ യഥാർത്ഥ ആത്മീയ സ്വരൂപം അല്ലെ, ആ ആത്മീയ സ്വരൂപം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ ഏതവസ്ഥയിലെത്തുന്നു? സ്വാഭാവികമായ വ്യവസ്ഥാപിതമായ ജീവിതാവസ്ഥ, അതാണ് നമ്മുടെ സ്വരൂപ അവസ്ഥ. അതിനെ പുനർജീവിപ്പിക്കാനായിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു വിരാട് രൂപം പോലും എന്ത് ആയിരുന്നു? ഭൗതിക രൂപം ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയില് ഇതില് വിരാട് രൂപത്തെ കുറിച്ചും പരമോന്നത ശക്തിയെ കുറിച്ചും കാലാകാലങ്ങളില് പല പല തത്വങ്ങൾ എന്ന് വെച്ചാൽ ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം, ആദ്യത്തെ സത്യയുഗം, ആ കാലങ്ങളില് ഒക്കെ താത്വികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. അത് 9:34 ശ്ലോകത്തിലും അല്ലെ അതിൽ ഭഗവാനെ പ്രാപിക്കാനുള്ള കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണത്? 9:34 ശ്ലോകം. ഭക്തോ മജ്ഞാജീമാ നമസ്കുരു മാമൈ വിശ്വസി യുക്തൈവം ആത്മാനം തത്പരായണം. ഹരേ കൃഷ്ണ. അതേപോലെ 10:8 ശ്ലോകം പറഞ്ഞോളൂ. അഹം സർവസ്യ പ്രഭോ. അതല്ലേ അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതെ ഇതി മത്വാ ഭജന്തേ മാം സമന്വിത. അപ്പൊ അതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത് തത്വങ്ങളാണ് അല്ലെ. താത്വികമായിട്ട് എന്നെ എങ്ങനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. അതിലൂടെ നമ്മളോടും പറഞ്ഞു തരുന്നു. ഭാഗവതത്തില് അതിന്റെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മളിപ്പോ പഠിക്കുന്ന അധ്യായത്തില് ഭഗവാനുമായുള്ള വേർപാട് ഭഗവത് ഭക്തരുടെ പ്രായോഗിക വൈകാരിക യാഥാർത്ഥ്യത്തെ, വ്യക്തിപരമായ സ്നേഹത്തെ കുറിച്ചാണ് വിവരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ദ്വാരകാവാസികൾ പറഞ്ഞു, അങ്ങയെ കാണാതിരിക്കുമ്പോൾ നമുക്ക് ഒരു സെക്കൻഡ് ഏതായിട്ട് തോന്നുന്നു? എത്രയായിട്ട് തോന്നുന്നു? യുഗങ്ങളായിട്ട് തോന്നുന്നു അല്ലെ, യുഗങ്ങളായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ അവരുടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് അവർ പറഞ്ഞത് അല്ലെ, അവർ അനുഭവിച്ച കാര്യമാണ് പറഞ്ഞത്. ഭഗവത്ഗീതയിൽ നമുക്ക് ഭഗവാൻ പറഞ്ഞത് താത്വികമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞപ്പോ ഇവിടെ അവർ ശരിക്കും അനുഭവിച്ച കാര്യം പ്രകടമാക്കുകയാണ് ഈ അധ്യായത്തിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതേപോലെ 11:53 ഇതേപോലെ വരുന്നു. ഏതാണ്? അഹം വേദേർ. ആരെങ്കിലും പഠിച്ചെങ്കിൽ പറഞ്ഞോളൂ. അഹം വേദേർ ന തപസ ന ദാനേന ന ചേദ്യയാ ശക്യേവം വിദോ ദ്രഷ്ടം ദൃഷ്ടവാനസി മാം യഥാ. അതായത് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ മുനിമാർക്കൊന്നും സാധിക്കത്തില്ല എന്നാണ്. വേദപഠനം, തപസ്, ദാനം ഇവ കൊണ്ടൊന്നും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല. പകരം എന്ത് വേണം? എന്താണ്? സ്വയമേ അനന്യ ഭക്തി. കുന്തിദേവി സ്തുതിയിൽ നമ്മൾ പഠിച്ചത് അല്ലെ. അപ്പൊ അനന്യഭക്തി കൊണ്ട് മാത്രമേ, വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഭഗവാനെ മാത്രം ഭജിക്കുകയും ആരാധിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും അല്ലെ ഒക്കെ ചെയ്യുന്നവർക്ക് മാത്രമേ എന്ത് കിട്ടുള്ളൂ? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധ്യമാകൂ എന്നാണ് ഈ ശ്ലോകങ്ങളെല്ലാം പറയുന്നത്. അപ്പം ഭാഗവതത്തില് അവർ അനുഭവിച്ച പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അവിടെ പറയുന്നുണ്ട്, പിന്നെയും പറയുന്നുണ്ട്, നാരദ മഹർഷിയെ അത്രയ്ക്ക് ഭക്തനായത് കാരണം നമുക്കറിയാവുന്ന ചിത്രകേതു അല്ലെ, 6ാമത്തെ സ്കന്ധത്തിൽ വരുന്ന ചിത്രകേതുവിന്റെ അദ്ദേഹത്തിന്റെ മകൻ നഷ്ടപ്പെട്ടപ്പോൾ ദുഃഖത്തില് വിലപിക്കുന്ന അദ്ദേഹത്തോട് പറഞ്ഞതാ, നിന്റെ അനന്യ ഭക്തി എന്തിനിടയാക്കും? നിനക്ക് ഭഗവാനെ ദർശിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ശുദ്ധ ഭക്തിയിലൂടെ ഏവർക്ക് ആർക്ക് വേണമെങ്കിലും ശുദ്ധഭക്തനാണെങ്കിൽ, അനന്യഭക്തി ഉണ്ടെങ്കിൽ ഭഗവാനെ കാണാനായിട്ട് ദർശിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അത്രയുമാണ് നമ്മൾ ഈ 8ാമത്തെ ശ്ലോകത്തിൽ വരുന്നത്. പിന്നടുത്ത് 9ാമത്തെ ശ്ലോകം. ഹരേഷ് മാതാജി, ഒരു സംശയം ഉണ്ടായിരുന്നു. പറഞ്ഞു. ഇതില്ലേ പാലാഴിയും ശ്വേതദ്വീപും പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ
ശരിപ്പകർപ്പാകുന്നെന്ന് പറഞ്ഞു. ഒന്ന് പറയാം. അത് തന്നെയാണ്. എന്താ വെച്ചാല് വൈകുണ്ഠ ഇപ്പൊ ധ്രുവലോകം ഇവിടെ തന്നെയാണ് വരുന്നത്, ഭൗതിക ലോകത്താണ്. പക്ഷെ അത് ഇതുപോലെയാണ്. നമ്മുടെ ഭൗതിക ലോകത്തിന് നാശം സംഭവിക്കുമ്പോൾ അവിടെയും എന്തില്ല, ഭൗതികതയിൽ നമ്മൾ അനുഭവിക്കുന്ന ത്രിവിധ ക്ലേശങ്ങളോ അല്ലെങ്കിൽ നമ്മളെ ത്രിഗുണങ്ങളുടെ സ്വാധീനമോ ഒന്നുമില്ല. അതേപോലെ തന്നെ ഈ മഹാ അഗ്നി വന്നിട്ട് എല്ലാ പ്രപഞ്ചം എല്ലാം നശിപ്പിക്കുമ്പോൾ 14 ലോകങ്ങളെ നശിപ്പിക്കുമ്പോൾ ധ്രുവലോകവും നശിക്കുന്നില്ല എന്നാണ് ഭാഗവതത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ വൈകുണ്ഠത്തിൽ അതിന് വേറൊരു ഉദാഹരണം, ഇത് നമ്മളിപ്പോ ഗവർണറുടെ വസതിയെ കുറിച്ച് പറഞ്ഞില്ല. അതേപോലെ തന്നെ ഇപ്പൊ അമേരിക്കയുമായിട്ട് നമുക്ക് സൗഹൃദ ബന്ധമുള്ളപ്പോ അമേരിക്കയുടെ എംബസി നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കും, അതുപോലെ നമ്മുടെ എംബസി അമേരിക്കയിലുണ്ടായിരിക്കും. അപ്പൊ എന്ന് വെച്ചിട്ട് അമേരിക്ക ഇവിടെ വരുന്നില്ല അല്ലെ, പക്ഷെ അമേരിക്കയുടെ എംബസി ഇവിടെ പ്രവർത്തിക്കുന്നു. ഏതുപോലെ? അമേരിക്കയുടെ പ്രാതിനിധ്യം പോലെ അല്ലെ. അപ്പൊ അതേപോലെയാണ് നമ്മുടെ ഭൗതിക ലോകത്ത് വൈകുണ്ഠത്തിന്റെ പ്രാതിനിധ്യം ആയിട്ട് വരുന്നത്, പ്രതിരൂപമായിട്ട് ഈ ശ്വേതദ്വീപും അതേപോലെ തന്നെ പിന്നെ ഏതാ നമ്മൾ ക്ഷീരോദക സമുദ്രം 7 ഉണ്ട് അല്ലെ, അതിലൊരു സമുദ്രമാണ് ക്ഷീരോദക സമുദ്രമായിട്ട് പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തുള്ള പ്രപഞ്ചത്തിൽ 7 സമുദ്രങ്ങളുണ്ട്, 7 ദ്വീപുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടുവിൽ വരുന്ന ദ്വീപായിട്ടാണ് ശ്വേതദ്വീപിന് ഭാഗവതത്തിൽ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പൊ അത് വൈകുണ്ഠത്തിന്റെ പ്രതിരൂപമാണ്. ഏതുപോലെ അശുദ്ധ വൃക്ഷം ഭൂമണ്ഡലം അല്ലെ, വൈകുണ്ഠത്തിന്റെ പ്രതിരൂപമായിട്ടാണ് ഏത് വരുന്നത്? ശരിക്കുള്ള വൃക്ഷമാണ് ഏതായിട്ട് വരുന്നത്? ആത്മീയ ലോകങ്ങൾ അല്ലെ. അപ്പൊ അതിന്റെ ഒരു പ്രതിരൂപമാണ് ഭൂമണ്ഡലം എന്ന് പറയുന്ന, ഭൂമണ്ഡലമാകുന്ന അശ്വത്ഥ വൃക്ഷം എന്ന് പറയുന്നുണ്ട്. അതാണ് 15-ാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വൈകുണ്ഠവും എന്തായിട്ടാണ് കണക്കാക്കുന്നത്? ഈ ശ്വേതദ്വീപും വൈകുണ്ഠത്തിന്റെ പ്രതിരൂപമായിട്ട് കണക്കാക്കുന്നു. അപ്പൊ അവിടെ ഭഗവാന്റെ സാന്നിധ്യം എവിടെ ഉണ്ടെന്നുള്ളതാണ് ഭൗതിക ലോകത്തും ഉണ്ട് അല്ലെ. ശ്വേതദ്വീപ്, ഈ ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി സമുദ്രം, കാരണോദകശായി സമുദ്രം, ഇതെല്ലാം ഭൗതിക ലോകത്ത് തന്നെയാണ് വരുന്നത്. നമ്മൾ ഗോലോക ചാർട്ട് നോക്കുമ്പോൾ ഈ 3 സമുദ്രങ്ങളെ കുറിച്ച് നമുക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. അതെല്ലാം ഏതിന്? ബ്രഹ്മലോകം അല്ലെ, ബ്രഹ്മലോകം വരെയാണ് ഭൗതിക ലോകമായിട്ട് വരുന്നത്. അത് കഴിയുമ്പോൾ ഏത് കാണുന്നു? വിരജ റിവർ എന്ന് പറഞ്ഞിട്ട് ഒരു റിവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ക്ഷീരോദക സമുദ്രം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബ്രഹ്മലോകത്താണ് ഇത് അല്ലേ? ബ്രഹ്മലോകത്തല്ല, ബ്രഹ്മലോകമല്ല, ഭൗതിക ലോകം എന്നേ പറയുന്നുള്ളൂ. അത് ബ്രഹ്മലോകത്തല്ല. ബ്രഹ്മലോകത്തിന് പുറത്ത്, ബ്രഹ്മലോകത്തെ ഏത് പെടത്തില്ല. നമ്മുടെ ശ്വേതദ്വീപമൊന്നും അങ്ങനെ ബ്രഹ്മലോകത്തിലല്ല, പ്രപഞ്ചത്തിനെ കവർ ചെയ്യുന്നതാണ് ഈ 7 സമുദ്രങ്ങളും 7 ദ്വീപുകളും. അത് നമ്മൾ മാതാജി എല്ലാവർക്കും സംശയമുള്ളവരെല്ലാം ആ ഗോലോക ചാർട്ട് വന്ന് വലുതാക്കി സ്യൂം ചെയ്തൊന്ന് നോക്കിയാലും നമുക്ക് ഈ 7 സമുദ്രങ്ങളെയും ദ്വീപുകളെയും ഒക്കെ അതിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ കാരണോദകശായി സമുദ്രം, ഗർഭോദകശായി സമുദ്രം, ക്ഷീരോദകശായി സമുദ്രം എല്ലാം അതിൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗോലോക ചാർട്ട് ഒന്ന് നോക്കണം, അപ്പൊ നമുക്ക് അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു രൂപം കിട്ടാം. അതൊന്ന് നോക്കി നോക്കണം. ജംബുദ്വീപം നമ്മുടെ ഭാരതം ഉൾപ്പെടുന്ന, അതെ ഭാരതം ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് ജംബുദ്വീപായിട്ട് കണക്കാക്കുന്നത്. നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംശയം തീർക്കാം മാതാജി. അത് നമ്മൾ ശരിക്കും സംശയങ്ങള് ഇത് നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് ചെയ്യണമെന്നാണ്. ഹരേ കൃഷ്ണ. 9 ശ്ലോകം 9. എർഹി അംബുജാക്ഷ, ഞാൻ പിരിച്ചു വായിക്കുന്നതാണ്. എർഹി അംബുജ അക്ഷ അപസസാരഭോ ഭവാൻ പുരോന്മധൂൻവാധ വ അധ സുഹൃത് ദിദൃക്ഷയാ തദ്രാബ്ദകോടി പ്രതിമ ക്ഷണോ ഭവേത് രവിം വിന അക്ഷ്ണോ ഇവ ന തവാച്യുത. കൃഷ്ണ. എർഹി അംബുജ അക്ഷ, അതാണ് എർഹാംബുജാക്ഷ. അപസസാരഭോ ഭവാൻ പുരൂൻ മധൂൻ വാ അധ വാധ സുഹൃത് ദിദൃക്ഷയാ തത്രാബ്ദകോടി പ്രതിമ ക്ഷണോ ഭവേത് രവിം വിനാ അക്ഷ്ണോ ഇവ ന തവാച്യുത. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്ലോകം 9. 9. യർഹാംബുജാക്ഷവാസര യർഹാംബുജാക്ഷാഭാസസാരവോ ഭവാൻ കുരൂർമധുൻവാദ സുഹൃദ്ദൃക്ഷയാ തത്രാബ്ദികോടി പ്രതിമഹക്ഷണോ ഭവേത് ദേവി വിനാക്ഷണോ ഇവന്ന സ്ഥാവച്യുതാ. ഹരേ കൃഷ്ണ. ഇവിടെ മധൂൻ എന്നുണ്ട്. ഇത് നമ്മൾ സംശയമുള്ളപ്പം സംസ്കൃതം ഒന്ന് നോക്കണേ. മധൂൻ ഇതിലിട്ടിരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. മധുവൻ. ഇവിടെ മധുവൻ എന്ന് പറയുമ്പോൾ മധുര എന്ന് പറയുന്നെങ്കിൽ അത് വ്രജഭൂമിയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. കാരണം മധുരയില് ജരാസന്ധ വധത്തിന് ശേഷം അല്ലെ, ജരാസന്ധ യുദ്ധം അല്ലെ, 17 യുദ്ധം കഴിഞ്ഞു. 18ാമത്തെ യുദ്ധത്തിന് മുമ്പ് എന്ത് ചെയ്തു? ജരാസന്ധൻ വരുന്നുണ്ട് പടയും നയിച്ച് എന്ന് കേട്ടപ്പോ തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ദ്വാരകാദ്വീപ് ഉണ്ടാക്കി അല്ലെ, ദ്വാരക ഉണ്ടാക്കി. അപ്പൊ അത് കാരണം ആരും അവിടെ അവശേഷിച്ചില്ല എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളും ബന്ധുക്കളും ആരും അവശേഷിച്ചില്ല. അതുകൊണ്ട് ഭഗവാൻ മധുരയിൽ തിരിച്ചു പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതേസമയം വ്രജഭൂമിയിൽ തിരിച്ചു പോകും എന്ന് ഭഗവാൻ പലപ്പോഴും പറഞ്ഞിരുന്നു. പല ശ്ലോകങ്ങളിലും പത്മപുരാണത്തിലും അതേപോലെ മറ്റു പുരാണങ്ങളിലും ഒക്കെ പറയുന്നുണ്ട് ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ വീണ്ടും പോയി എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ 10ാം സ്കന്ധത്തില് 50 അധ്യായത്തില് 57ാമത്തെ ശ്ലോകത്തില് എന്ത് ചെയ്യുന്നു? എല്ലാവരെയും ദ്വാരകാപുരിയിലേക്ക് കൊണ്ടുപോയതായിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ വൃന്ദാവനത്തെ തിരിച്ചു വരുമെന്ന് പറയുന്നതായിട്ട് 10ാം സ്കന്ധത്തെ 39ാമത്തെ അധ്യായത്തിൽ 35ാമത്തെ ശ്ലോകവും 10ാം അധ്യായത്തില് 10ാം സ്കന്ധത്തില് 45ാം അധ്യായത്തില് 23ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഭാഗവതത്തിലും പത്മപുരാണത്തിലും എല്ലാം ഭഗവാൻ ഇവിടെ വീണ്ടും വൃന്ദാവനത്തിൽ പോയതും ദ്വാരകാപുരിയിലേക്ക് വന്ന കാര്യവും ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ പോയി എന്നാണ് പുരാണം പറയുന്നതും ഭാഗവതത്തിലും പറയുന്നു എന്നാണ്. വൃന്ദാവനത്തിൽ പോയ കാര്യം. പക്ഷെ ചിലര് പറയുന്നുണ്ട് പോയില്ല എന്നാണ് അല്ലെ. അപ്പൊ പോകുമെന്ന് വാക്ക് കൊടുത്തത് കൊണ്ട് ഭഗവാൻ പോയി എന്നാണ് പറയുന്നത്. അതാണ് പദാർത്ഥം. ശ്രീല പ്രഭാതർക്ക് ജയ് എർഹി. എപ്പോഴൊക്കെ അംബുജാക്ഷ അല്ലയോ പത്മലോചന, പത്മത്തിന്റെ പോലെ കണ്ണുള്ള ആളല്ലേ. അപ സസാര അങ്ങ് വിട്ടകലുന്നവോ, ഹോ അല്ലയോ ഭവാൻ അങ്ങ് കുരൂൻ രാജാവ് കുരുവിന്റെ വംശജ, മധൂൻ വ്രജഭൂമി നിവാസികൾ, വ അല്ലെങ്കിൽ അധ ആകയാൽ, സുഹൃത് ദിദൃക്ഷയ അവരെ സന്ദർശിക്കാനായി, സുഹൃദ് എന്നാണ് പറയുന്നത് അല്ലെ, സന്ദർശിക്കാനായി, തത്ര ആ വേളയിൽ, അബ്ദകോടി ജനലക്ഷക്കണക്കിന് വർഷങ്ങൾ, പ്രതിമ പോലെ, പ്രതിമഹ പോലെ, ക്ഷണഹ നിമിഷങ്ങൾ. നിമിഷം എന്ന് പറഞ്ഞ സെക്കൻഡ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മളിനി സർഗം വിസർഗം ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകാം. 3ാമത്തെ സ്കന്ധത്തിലും അതൊക്കെ വരുന്നുണ്ട്. ആരോ ഒരാള് ഇത് മ്യൂട്ട് ചെയ്യാതിരിക്കുന്നുണ്ട്, ഒരു ശബ്ദം വരുന്നുണ്ട്. ഭവേത് ആയിത്തീരുന്നു, രവിം സൂര്യൻ, വിന ഇല്ലാതെ, അക്ഷ്ണോ നയനങ്ങളുടെ അല്ലെ, ഇവ അതുപോലെ, നഹ ഞങ്ങളുടെ, തവ അങ്ങയുടെ, അച്യുത അല്ലയോ, വീഴ്ച സംഭവിക്കാത്തവന്, അച്യുത ചുരി സംഭവിക്കാത്തവന്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭാതർക്ക് ജയം. ഇപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഭഗവാൻ തിരിച്ച് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്? ഇവർക്ക് പരാതി എന്താണ്? സങ്കടം പറയുകയാണ്. പരാതിയല്ല, ഭഗവാനോട് സങ്കടം പറയുകയാണ്. അങ്ങ് മധുരയിലോ, മധുര എന്നിവിടെ മധുവിൻ എന്നുള്ള വാക്ക് കിടന്നുകൊണ്ടാ പറയുന്നത്, വൃന്ദാവനത്തിലോ ഹസ്തിനപുരത്തിലോ ബന്ധുമിത്രാദികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ അങ്ങയുടെ അഭാവത്തിലുള്ള ഓരോ സെക്കൻഡും ദശലക്ഷക്കണക്കിന് വർഷങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. അല്ലയോ അച്യുത, ആ വേളകളിൽ സൂര്യനില്ലാത്തപ്പോഴെന്ന പോലെ ഞങ്ങളുടെ നയനങ്ങൾ ഉപയോഗശൂന്യമായി ഭവിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണും. നമ്മൾ വിചാരിക്കും കണ്ണിന് എന്താണ് കാണാനുള്ള ശക്തിയുണ്ട്. അത് എപ്പോ മാത്രമേ ഉള്ളൂ? വെളിച്ചമുള്ളപ്പോ മാത്രമേ ഉള്ളൂ അല്ലെ. നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റിന്റെ പ്രകാശം അല്ലെങ്കിൽ സൂര്യന്റെ പ്രകാശം, നമ്മൾ ഇതൊന്നും ഇല്ലാതെ ഇരുട്ടത്തിരിക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല അല്ലെ. നമ്മുടെ കൈ എവിടെയാണെന്ന് നമ്മൾ തപ്പി നോക്കണം. മറ്റേ കൈ കൊണ്ട് തപ്പി നോക്കിയാലേ നമ്മുടെ കൈ എവിടെയാണെന്ന് പോലും നമുക്ക് അറിയാനായിട്ട് സാധിക്കൂ. കാണാൻ പറ്റുന്നില്ല, അറിയാം. അപ്പൊ ഇവിടെ പറയുന്നു, ഏതുപോലെയാണ് സൂര്യൻ ഇല്ലാത്തപ്പോൾ നമ്മുടെ കണ്ണിനും
കാഴ്ച ഇല്ല, അതുകൊണ്ട് കണ്ണുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലാത്തതുപോലെയാണ്. അങ്ങില്ലാത്തപ്പോൾ നമുക്ക് എന്താണ് ഒരു നിമിഷം എന്തായിട്ട് കണക്കാക്കപ്പെടേണ്ടി വരുന്നു? ലക്ഷക്കണക്കിന് വർഷങ്ങൾ കടന്നു പോയതുപോലെ തോന്നുന്നു. നമുക്കറിയാം, നമ്മളെ വേണ്ടപ്പെട്ടവർ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ദിവസമായി പോയിട്ട് എന്ന് തോന്നും അല്ലെ? വന്നു കഴിയുമ്പോഴോ നമുക്ക് ഇന്നലെ വന്നതുപോലെ തോന്നും. ഒരുപാട് ദിവസം ആയാലും നമുക്ക് ഇന്നലെ വന്നതുപോലെ തോന്നും. അപ്പൊ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാനെ കാണാതാകുമ്പോൾ ദ്വാരകാവാസികൾ എന്താണ് ഉഴലുകയാണ് അല്ലെ? നമുക്ക് പറയാം, കാണാത്ത ആ വിഷമത്തില് അവരങ്ങനെ ബുദ്ധി വിഷമിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണ. ഇപ്പൊ ഇത് ഇവിടെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു, ഭഗവത് അസ്തിത്വം നിർണയിക്കുവാനായി പരീക്ഷണങ്ങൾ നടത്തുവാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതിൽ നാം എല്ലാവരും അഭിമാനിക്കുന്നു. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വയം പരിപൂർണം ആയവ അല്ലെന്ന് നാം വിസ്മരിക്കുന്നു. ഇത് നമ്മൾ എവിടെ പഠിച്ചു? ഹരേ കൃഷ്ണ. നമുക്ക് 4 തരം തെറ്റുകൾ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ എവിടെ പഠിച്ചു? ഹരേ കൃഷ്ണ. ഈശോപനിഷത്തില് പഠിച്ചു അല്ലെ? ഏതൊക്കെയാ തെറ്റുകൾ? ഹരേ കൃഷ്ണ. നമുക്ക് തെറ്റുപറ്റുന്നു, മനുഷ്യന് തെറ്റുപറ്റും, അതൊന്ന്. പിന്നെ കുറ്റം പറയാനും ഇതിനൊക്കെ ഉള്ളൊരു മായയാൽ അപഹൃത ജ്ഞാനം അല്ലെ? മായയാൽ അപഹൃത ജ്ഞാനം, നമ്മൾ മായയ്ക്ക് അടിമപ്പെടുന്നു. അങ്ങനെയുള്ള അറിവാണ് നമുക്കപ്പൊ കിട്ടുന്നത്. അത് രണ്ടാമത്തേത്. വഞ്ചിക്കാനുള്ള പ്രവണത. പിന്നെ മൂന്നാമത്തേതാണ് എന്താണ്? മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത. അത് മൂന്നാമത്തത്. പിന്നെ ഏതാണ്? ഇന്ദ്രിയങ്ങൾ അപൂർണമാണ് അല്ലെ? നമ്മൾ അതന്നെ ഉദാഹരണം ഞാനിപ്പൊ പറഞ്ഞത്. ഇരുട്ടായിട്ട് നമ്മൾ എന്താണ്? ഇന്ദ്രിയം അപൂർണമാണ്. നമുക്ക് ഇന്ദ്രിയം പ്രയോജനമില്ല. കണ്ണ് അല്ലെ? കണ്ണാകുന്ന ഇന്ദ്രിയം കൊണ്ട് നമുക്ക് ഒരു പ്രയോജനവും ഇല്ല. അപ്പൊ വെളിച്ചമുള്ളപ്പോഴേ നമുക്ക് കണ്ണുകൊണ്ട് പ്രയോജനമുള്ളൂ. അതേസമയം നമ്മൾ ഭഗവാനെ കണ്ടില്ലെങ്കിലും ഭഗവാൻ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഭഗവാൻ എപ്പോഴും എന്താണ്? പരമാത്മാവായിട്ട് നമ്മളെ കാണുന്നു. അല്ലാതെ തന്നെ ഭഗവാൻ തന്നെ നമ്മൾ അതും പഠിച്ചു. വിദൂരസ്ഥനാണെങ്കിലും എന്താണ്? നമ്മൾ എപ്പോഴാണോ മനസ്സില് ഭഗവാനെ ഹൃദയത്തിൽ ഏതാണ് സ്മരിക്കുന്നത്, അപ്പൊ ഭഗവാൻ നമ്മളെ ഉള്ളിൽ ഓടിയെത്തും അല്ലെ? ഭഗവാൻ അതും നമ്മൾ പഠിച്ചതാണ് അല്ലെ? വിദൂരസ്ഥനാണെങ്കിലും ഏതാണ്? അടുത്താണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാൻ. അപ്പൊ ആ 4 കാര്യങ്ങളെ കുറിച്ചാണ് ആ ഭാവാർത്ഥത്തില് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ നാം എല്ലാവരും അഭിമാനിക്കുന്നു. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വയം പരിപൂർണമായതല്ലെന്ന് നാം വിസ്മരിക്കുന്നു. അത് നമ്മൾ ഫസ്റ്റ് ലെവലിലൊക്കെ നമ്മൾ പഠിച്ചു. ഒരു ആപ്പിളിന്റെ പടം ദൂരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കോ എന്ത് ശുദ്ധമായിട്ടുള്ള ആപ്പിൾ എന്ന്. അത് അടുത്തടുത്ത് കാണുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാകുന്ന അതെന്താണ്? ചീഞ്ഞതാണ് അല്ലെ? അല്ലെങ്കിൽ അതിൽ തല്ലലുണ്ട്, പുഴുവുണ്ട് എന്നൊക്കെ. ഒരു ആപ്പിൾ ദൂരെ ഇരുന്ന് കാണുമ്പോൾ നല്ലതാണെന്ന് തോന്നും. അടുത്ത് വെച്ച് അടുപ്പിച്ച് നോക്കുമ്പോൾ അതെന്താണ്? അത് ശരിയല്ല. അതാണ് ഇന്ദ്രിയം അങ്ങനെ നമ്മളെ ചതിക്കും അല്ലെ? ഇന്ദ്രിയം ചതിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ നല്ലതെന്ന് വിചാരിക്കുന്നത് ആളുകളും അങ്ങനെ തന്നെ അല്ലെ? നമ്മൾ വിചാരിക്കും നല്ല ആളുകളെന്ന്. അടുത്തറിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആള് ശരിയല്ല. അപ്പൊ അവിടെ നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്താണ്? നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. അവ പ്രവർത്തനക്ഷമമാകുന്നത് പ്രത്യേക ഉപാധികൾക്ക് വിധേയമായിട്ട്, എന്നുവെച്ചാൽ വെളിച്ചമുള്ളപ്പോൾ കാണുന്നു. അങ്ങനെയുള്ള ഓരോ ഇന്ദ്രിയത്തിനെ അങ്ങനെ പറയാം. ഉദാഹരണമായി നമ്മുടെ കണ്ണുകൾ സൂര്യപ്രകാശം ഉള്ളിടത്തോളം നമ്മുടെ നേത്രങ്ങൾ ഒരു പരിധിവരെ പ്രയോജനപ്രദമാകുന്നു. എന്നാൽ സൂര്യപ്രകാശം അതിന്റെ അഭാവത്തിൽ നേത്രങ്ങൾ നിഷ്പ്രയോജനമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ആദിപുരുഷനായ ഭഗവാൻ ആകയാൽ പരമസത്യമാകയാൽ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. നമുക്ക് സൂര്യനില്ലാതെ നമുക്ക് ജീവിതം ഇല്ല അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും നമ്മളെ സഹായിക്കുന്നത് ആരാണ്? നമുക്ക് സൂര്യൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള. ഇനിയിപ്പം ഏതാണ്? സോളാർ എനർജി കൊണ്ട് നമ്മൾ ജീവിക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നു അല്ലെ? അപ്പോഴും സൂര്യന്റെ പ്രാധാന്യം വളരെ കൂടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഇല്ലാതെ നമ്മുടെ ജ്ഞാനം ഒന്നുകിൽ തെറ്റായതോ അല്ലെങ്കിൽ ഭാഗികമായതോ ആകുന്നു. സൂര്യന് വിപരീതമായത് അന്ധകാരമാണ്. അപ്പൊ അജ്ഞാനവും ജ്ഞാനവും അല്ലെ?
അപ്പം വെളിച്ചവും അന്ധകാരവും ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതേപോലെ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒക്കെ തെറ്റുപറ്റുന്നു എന്നുള്ളതാണ്. അതേപോലെ കൃഷ്ണന് വിപരീതമായത് മായയാകുന്നു. അപ്പൊ ഇതാണ് അന്ധകാരത്തിന്റെ ഓപ്പോസിറ്റ് വെളിച്ചം. അതേപോലെ തന്നെ ജ്ഞാനത്തിൻ്റെത് ഏതാണ്? അജ്ഞത. ഭഗവാന്റേത് മായ. അല്ലെ? ഓപ്പോസിറ്റ് പറയുമ്പോൾ ഭഗവാന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഏത് വരുന്നു? മായ. എന്ന് വെച്ചാൽ യഥാർത്ഥമായിട്ടുള്ള ഭഗവാനെ നമ്മളിൽ നിന്ന് അകത്തുന്നു മായ എന്നുള്ളത്. അതും ഭഗവാന്റെ ഒരു ശക്തി തന്നെയാണ് മായ. എങ്കിലും എന്താണ് നമ്മളെ ഭൗതികതയെ തളച്ചിടാനായിട്ട് ആർക്ക് സാധിക്കുന്നു? മായയ്ക്ക് സാധിക്കുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഭാഗവതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പഠിക്കും ബ്രഹ്മാവ് ആദ്യമേ ക്രിയേറ്റ് ചെയ്തത് ഇതാണ് അജ്ഞതയാണ് എന്നാണ് പറയുന്നത്. 5 പ്രധാന അജ്ഞതയുടെ കാര്യങ്ങളെയാണ് ക്രിയേറ്റ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഭഗവാന് തുല്യമായിട്ട് മാറും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളത് അങ്ങോട്ട് പോകുമ്പോൾ പഠിക്കുന്നതാണ്. ആദ്യത്തെ ക്രിയേഷൻ അജ്ഞതയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ ഏത് പെടുന്നു? മായ. മായ ഏതിൽ വരുന്നതാണ്? അജ്ഞതയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. വേറൊരു കഥയുണ്ട്. ഒരു ഗോപകുമാർ എന്ന് പറയുന്ന ഒരു 14 വയസ്സായ കുട്ടിക്ക് ഒരു ഗുരുവായിട്ട് കുട്ടിയെ ശിഷ്യനായിട്ട് അംഗീകരിച്ച ഒരു ഗുരു മന്ത്രം ജപിച്ചു കൊടുക്കുന്നത്. ആ ഗോപകുമാർ മന്ത്രം ജപിച്ച് ഓരോ ലോകങ്ങളിലേക്ക് പോകുന്നതും ബ്രഹ്മാവാകുന്നതും മഹാകാലന്റെ അടുത്തെത്തുന്നതും പിന്നെ വീണ്ടും ഇവിടെ വരുന്നു, വൃന്ദാവനത്തിൽ വരുന്നു. അവിടെയാണ് ഇഷ്ടം. വൃന്ദാവനമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. അവിടെ വരുന്നതും പിന്നീട് അവിടെ നിന്ന് വീണ്ടും ഉന്നത ലോകങ്ങളിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്ന വഴിയിൽ മായ വളരെ ആകർഷിക്കുന്നതും. അപ്പൊ എല്ലാം അവിടെ വളരെ ആകർഷകമായിട്ടാണ് മായയില് മുഴുകുന്നത്. ഭൗതിക ലോകം എന്ന് പറയുന്നത് അത് തന്നെയല്ലേ. അപ്പൊ അതിലൊന്നും വീഴാതെ ഗോപകുമാർ എന്ന് പറയുന്ന കുട്ടിയാണ് 14 വയസ്സായ ടീനേജറാണ് പോകുന്നതും അങ്ങനെ ഭഗവാനെ പ്രാപിക്കുന്നതും ഒക്കെ ഒരു ഇതിലാ വരുന്നത്. ഭാഗവത അമൃത ഇതിൽ വരുന്ന ഭാഗവത അമൃതം എന്ന് പറഞ്ഞിട്ട് അതില് കേട്ടതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? മായ എല്ലാവരെയും ആകർഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു കൃഷ്ണനെ നോക്കരുത് എന്ന് പറയുന്നുണ്ടല്ലോ രൂപഗോസ്വാമി പറയുന്നത്. കഥ നമ്മൾ കേട്ടിട്ടുള്ള കഥയാണ്. ഏത് തീരത്ത് വരുന്നതാണ്? വൃന്ദാവനത്തില് കേശി ഘട്ട്. നമ്മൾ കഥ കേട്ടിട്ടുണ്ടായിരിക്കും. കേശി ഘട്ടിൽ പോകുന്ന ആരും അവിടെ ഓടക്കുഴലൂതി പുഞ്ചിരി തൂകി മന്ദസ്മിതത്തോട് നിൽക്കുന്ന ആ ഗോവിന്ദന് നോക്കി പോകരുത് എന്ന് ഒരു ഗോപി വേറെ ഗോപിമാരോട് പറയുന്ന ഒരു കഥയുണ്ട്. അതൊക്കെ കേട്ടിരിക്കും, മറന്നു പോയതായിരിക്കും. അപ്പൊ അത്രയ്ക്ക് ആകർഷകനാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അത് രൂപഗോസ്വാമി കോട്ട് ചെയ്തിരിക്കുന്നതാണ്. ശ്രീല പ്രഭുപാദർ പറയുന്നു, ശ്രീകൃഷ്ണന്റെ ആകർഷണത്തിൽ നമ്മൾ വീണു പോയാൽ പിന്നെ നമ്മൾ ഭൗതികതയിലേക്ക് തിരിച്ചു പോകത്തില്ല. അങ്ങനെ അത്രയ്ക്ക് ആകർഷകനാണ് കൃഷ്ണ. അല്ലെ? കൃഷ്ണ എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ അതാണ് അല്ലെ? അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രസരിപ്പിക്കപ്പെടുന്ന പ്രകാശം കാരണം ഭഗവത് ഭക്തർക്ക് സർവ്വതും ശരിയായ വീക്ഷണകോണിൽ കാണാൻ സാധിക്കുന്നു. അപ്പൊ നമുക്ക് വിദ്യ നൽകുന്നത് ഏതാണെന്നാണ് പറയുന്നത്? ഭഗവാനിൽ നിന്നും പ്രസരിക്കുന്ന പ്രകാശമാണ് ഭക്തന്മാർക്ക് ശരിയായിട്ടുള്ള രീതിയിൽ കാണാൻ. അതായത് ഭഗവാൻ എന്താണ്, ഞാൻ എന്താണ്, താൻ എന്താണ്, ഈ ഭൗതിക പ്രകൃതി എന്താണ് എന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവത് കൃപയാൽ ഒരു ശുദ്ധ ഭക്തൻ അജ്ഞതയുടെ അന്ധകാരത്തിലായിരിക്കില്ല, മായയിൽ വീഴത്തില്ല. അല്ലെ? അതാണ് അജ്ഞതയുടെ അന്ധകാരം എന്ന് പറയുന്ന മായ. ആകയാൽ നാം സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദൃഷ്ടിപഥത്തിലായിരിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. അപ്പൊ നമ്മൾ ആചാര്യന്മാര് പറയുന്നത്, നമ്മൾ മംഗളാരതിയൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനിൽ തന്നെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിഷ്ഠയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ദൃഷ്ടി പതിപ്പിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് അത്രയും അപ്പൊ അത്രയും നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോ അങ്ങനെ ചെയ്യുന്നത് അല്ലെ? അപ്രകാരമാകയാൽ നമുക്ക് നമ്മയെയും ഭഗവാനെയും അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളോടൊപ്പം ദർശിക്കാനായിട്ട് സാധ്യമാകുന്നു. ഭഗവാന്റെ ദൃഷ്ടിപഥത്തിൽ നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മൾ നല്ല ഭക്തരായിരിക്കണം, മായയുടെ പിടിയിൽ വീഴാതിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ
ഭഗവാൻ നമ്മളെ കാണുന്ന തരത്തിൽ നിൽക്കാൻ പറ്റും. എന്നുവെച്ചാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്തുമ്പോഴാണ് ഭഗവാൻ നമ്മളെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അല്ലെ. ഭഗവാന് പാർഷ്യാലിറ്റി ഇല്ലെന്ന് പറയുമെങ്കിലും ഭഗവാന്റെ ഭക്തരോട് ഒരു പ്രത്യേക കൂറുണ്ടാകും. നമ്മൾ അതിന് ഉദാഹരണം പറയുന്നത് നമുക്ക് ഇളയ കുട്ടികളോട് കൂടുതൽ അടുപ്പമുള്ളത് പോലെ എന്നാണ് അവിടെ ഉദാഹരണം കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ്, ഒന്ന് വെറുതെ പറയുന്നെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. സൂര്യന്റെ അഭാവത്തിൽ നമുക്ക് ഏതൊന്നും കാണാൻ സാധ്യമല്ലാത്തത് പോലെ ഭഗവാന്റെ യഥാർത്ഥ സാന്നിധ്യമില്ലാതെ സ്വയം നമ്മെ തന്നെ ഉൾപ്പെടെ ഏതൊന്നും നമുക്ക് ദർശിക്കാൻ സാധ്യമല്ല. ഭഗവാൻ ഇല്ലാത്ത പക്ഷം നമ്മുടെ സകല അറിവും മായയാൽ ആവരണം ചെയ്യപ്പെടുന്നു. അപ്പൊ നമ്മൾ ഭൗതികതയിൽ വീഴാതെ ഈ മായികമായിട്ടുള്ള ഭൗതികതയിൽ വീഴാതെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ഭഗവാനെ നമ്മൾ സേവിക്കുമ്പോൾ ഭഗവാന്റെ വീക്ഷണം നമുക്ക് ദൃഷ്ടിപഥത്തിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിതരാകാനായിട്ട് സാധിക്കും. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥം വയം നാഥ ചിരോക്ഷിതേ ത്വയി പ്രസന്ന ദൃഷ്ട്യാ അഖിലതാപശോഷണം ജീവേമതേ സുന്ദരഹാസശോഭിതം അപശ്യമാനാവദനം മനോഹരം ഇത് ചോദീരിത വാച പ്രജാനാ ഭക്തവത്സലഃ ശൃണ്വനോ അനുഗ്രഹം ദൃഷ്ട്യാ വിദന്യൻ പ്രാവിശത്പുരം. കൃഷ്ണ ആരെങ്കിലും വായിച്ചോളൂ. വായിച്ചോളൂ. ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 10. കഥം വയം നാഥ ചിരോഷിതേ ത്വയി പ്രസന്ന ദൃഷ്ടാഖില താപശോഷണം ജീവേമതേ സുന്ദരഃ സശോഭിതം അപശ്യമാനം വദനം മനോഹരം ഇതി ചോദീരിതാ വാച പ്രജാനാം ഭക്തവത്സല ശൃണ്വാനോ അനുഗ്രഹം ദൃഷ്ട്യാ വിദന്യൻ പ്രാവിശത്പുരം പുരം. ഹരകൃഷ്ണമാതാജി. ഹരേ കൃഷ്ണ. ഇതിലൊന്നും കൂടുതലായിട്ട് നമ്മുടെ സ്ലൈഡിൽ പറയുന്നില്ല, എന്നാലും ഒന്ന് നോക്കിയിട്ട് പോകാം. 9 മധുരയിലേക്ക് പോയതിന് ശേഷം കൃഷ്ണൻ എപ്പോഴെങ്കിലും വൃന്ദാവനം സന്ദർശിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതില് ഭഗവാന്റെ ഏതാണ് ജീവിതത്തിലെ ടൈം ലൈൻ നമുക്ക് കണക്കാക്കാൻ പറ്റും. എപ്പോഴാണ്, ഏത് ദശയിലാണ് ഭഗവാൻ എന്തൊക്കെ ചെയ്തത്, ആരെയൊക്കെ വധിച്ചു, എപ്പോഴാണ് ഭഗവാൻ എവിടെ പോയത്, മധുരയ്ക്ക് പോയത് അല്ലെ. 11 വയസ്സ് തികയുന്നതിന് മുമ്പാണ് പോയത് അല്ലെ. അക്രൂരൻ വന്ന് ക്ഷണിച്ചു പോകുന്നതൊക്കെ 11 വയസ്സ് തികഞ്ഞിട്ടില്ല. പിന്നെ അവിടെ നടത്തിയ കൃത്യങ്ങളൊക്കെ എന്താണ്, പിന്നെ അദ്ദേഹം ദ്വാരകാപുരിയിലേക്ക് എപ്പോഴാണ് പോയത്, അങ്ങനെയുള്ള ഒരു ടൈം ലൈൻ ആണ് ഇവിടെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നാണ്. ഇവിടെ അക്രൂരൻ കൊണ്ടുപോകുന്ന സമയത്ത് ഗോപികൾ അല്ലെ, ഗോപികമാരും ഗോപന്മാരും തടയുന്നതാണ് അല്ലെ. അക്രൂരന്റെ പേര് യോജിക്കുന്നതല്ല, ക്രൂരതയെ ഉള്ളൂ എന്നാണ് അവിടെ പറഞ്ഞത് അല്ലെ. ഗോപികമാരും ഗോപന്മാരും പറഞ്ഞ എന്താണ്, ക്രൂരത ഇല്ലാത്ത അവൻ എന്നുള്ളതാണ് അക്രൂരൻ എന്ന പേര് തന്നെ അല്ലെ. അപ്പൊ ഇവിടെ ആ പേര് അദ്ദേഹത്തിന് യോജിക്കുന്നതല്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ കൊണ്ടുപോയത് കൊണ്ട് അക്രൂരനല്ല, ക്രൂരനാണ് എന്നാണ് അവിടെ പറയുന്നത് അല്ലെ. അപ്പൊ അത് നമ്മൾ പിന്നെ ഗോപീഗീതത്തിലേക്ക് ഗോപികമാരുടെ, ഭഗവാനെ കാണാത്തപ്പോ ഗോപികമാരുടെ അന്വേഷണമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിപ്രലംബ ഭാവത്തിലാണ് അല്ലെ. അപ്പൊ ഭഗവാന് കാണാതിരിക്കുമ്പോ ഉള്ള ആ സ്നേഹത്തിൽ ഊന്നിയ അവരുടെ ആ നഷ്ടം, അത് വിപ്രലംബ ഭാവത്തിലാണ് ഭഗവാനെ അപ്പൊ അവർ ആരാധിക്കുന്നത്, സ്മരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ദ്വാരകയിൽ പോയപ്പോഴും വിപ്രലംബ ഭാവമായിരുന്നു. അതേപോലെ വൃന്ദാവനത്തിലെ വനത്തിൽ ലീലകളാടുന്ന സമയത്ത് ഭഗവാൻ ഇടയ്ക്ക് അപ്രത്യക്ഷമായപ്പോഴും ഗോപീഗീത അല്ലെ, അപ്പോഴും ആ വിപ്രലംബ ഭാവമായിരുന്നു എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ പാണ്ഡവരുടെ ദുഃഖം നമുക്കറിയാം. മഹാപ്രസ്ഥാനത്തിന് കാരണം തന്നെ ഭഗവാൻ തിരിച്ചു പോയി എന്ന് അറിഞ്ഞപ്പോഴാണ് അല്ലെ. അർജുനനിലൂടെ അറിഞ്ഞപ്പോഴാണ് യുധിഷ്ഠിരൻ തീരുമാനിച്ചത് ഇനി ഈ ഭൗതിക ലോകത്ത് നിൽക്കേണ്ടതില്ല, ഭഗവാൻ പോയി, ശ്രീകൃഷ്ണൻ പോയി, അപ്പൊ തനിക്കും പോണം. അപ്പൊ അദ്ദേഹത്തെ ആരും പിന്തുടർന്നു, അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും അതേപോലെ ഭാര്യയും അല്ലെ, ഭാര്യമാരും എല്ലാം അദ്ദേഹത്തെ പിന്തുടർന്നു എന്നാണ്. അതാണ് മഹാപ്രസ്ഥാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതേപോലെ തന്നെ ചൈതന്യ ചരിതാമൃതം എടുക്കുകയാണെങ്കിൽ ചൈതന്യ പ്രഭുവിന്റെ അവസാന അന്ത്യലീല സമയത്ത് ചൈതന്യ മഹാപ്രഭുവും തികച്ചും ഏത് ഭാവത്തിലായിരുന്നു? ഈ വിപ്രലംബ ഭാവത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഷഡ്ഗോസ്വാമിമാരെ അറിയാം. ആരൊക്കെയാണ് ഷഡ്ഗോസ്വാമിമാര്? ഹരേ കൃഷ്ണ. വൃന്ദാവനം എല്ലാം ഇപ്പോഴത്തെ നിലയ്ക്ക് കൊണ്ടുവന്ന ഷഡ്ഗോസ്വാമിമാർ ആരൊക്കെയാണ്? പേരൊന്ന് ഓർത്ത് പറഞ്ഞോളൂ. ജീവഗോസ്വാമി, രൂപഗോസ്വാമി, സനാതന സനാതന ഗോസ്വാമി, ഗോസ്വാമി, രഘുനാഥദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട്, ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി. ഒരാളുടെ പേര് വിട്ടുപോയി. ഗോപാല ഭട്ട ഗോസ്വാമി. അപ്പൊ അവരും ഈ വിപ്രലംബ ഭാവത്തിലായിരുന്നു എന്നാണ്. അപ്പൊ അവരാണ് ഈ വൃന്ദാവനത്തിലെ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശത്താൽ രൂപഗോസ്വാമിയുടെയും രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും നേതൃത്വത്തില് ബാക്കി 4 പേരും കൂടെ 5 പേരും പിന്നെന്താണ് ഭക്തന്മാര് അല്ലെ. അപ്പൊ ഭക്തന്മാരുടെ എല്ലാ സഹായത്തോടു കൂടി വൃന്ദാവനം ഭഗവാന്റെ ലീലകളാടിയ പ്രദേശങ്ങളെല്ലാം കണ്ടുപിടിച്ച് ഇന്നത്തെ നിലയിൽ കൊണ്ടുവന്നത് അവർ. അപ്പൊ അവരും വിപ്രലംബ ഭാവത്തിലായിരുന്നു ഇതെല്ലാം ചെയ്തത് എന്ന് വെച്ചാൽ അപ്പൊ ശുദ്ധ ഭക്തിയിൽ, പ്രേമഭക്തിയിലാണ് അല്ലെ അവരും ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന് വേർപെട്ടിരിക്കുന്ന സമയത്ത് ഭഗവാനോട് തോന്നുന്ന പ്രേമത്തെയാണ് വിപ്രലംബ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ള അടുത്ത സ്ലൈഡിലും ഏതാണ് 10ാമത്തതിന്റെ ഒന്നും പറഞ്ഞിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ 7 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങള് ഭഗവാനെ വേർപെടുമ്പോ ഉള്ള ദ്വാരകാവാസികളുടെ മനസ്സിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അവരുടെ മനഃശാസ്ത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അവരുടെ വിരഹം എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചു ഓരോ നിമിഷവും അവർക്ക് എന്താണ് വിഷമം? അടക്കാനാവാത്ത വിഷമമാണ് അവർക്ക് ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ കൃഷ്ണദാസ് ഗോസ്വാമി ഈ കാര്യം ചൈതന്യ ചരിതാമൃതത്തിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അതില് പഠിക്കുന്നത് ഹരേ കൃഷ്ണ. പിന്നെ നമുക്ക് ഇതില് നോക്കാം പ്രഭുപാദർ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഇത് നമുക്ക് നാഥ എന്ത് ചെയ്യുന്നു? അങ്ങ് സദാസമയം പരദേശത്ത് വസിക്കുകയാണെങ്കിൽ മന്ദസ്മിതങ്ങളാൽ ഞങ്ങളുടെ ക്ലേശങ്ങളെല്ലാം അകറ്റുന്ന അങ്ങയുടെ ആകർഷകമായ വദനം ഞങ്ങൾക്ക് ദർശിക്കാൻ കഴിയില്ല. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ നിലനിൽക്കാനാകും? അപ്പൊ എന്താണ് ഇവരെ നിലനിർത്തുന്ന ഒരു സെൻട്രൽ ഫോഴ്സ് എന്ന് നമ്മൾ പറയല്ലേ. കേന്ദ്ര ശക്തി ആരാണ്? ഭഗവാനാണ്. നമ്മളെ നിലനിർത്തുന്നത് ഭഗവാന്റെ ശക്തി തന്നെയാണ് അല്ലെ. അതിപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെട്ടതല്ലേ. മുമ്പ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമുക്ക് അതൊന്നും ബോധ്യപ്പെട്ടില്ല. ഇപ്പൊ നമുക്കത് ബോധ്യപ്പെട്ടു. ഭഗവാനാണ് നമ്മളെ എല്ലാവരെയും, നമ്മൾ ഓരോരുത്തരെയും നിലനിർത്തുന്ന ശക്തി എന്ന്. പ്രജകളോടും ഭക്തരോടും വളരെ കാരുണ്യവാനായ ഭഗവാൻ അവരുടെ വാക്കുകൾ ശ്രവിച്ച ശേഷം ദ്വാരകാപുരിയിൽ പ്രവേശിക്കുകയും തന്റെ അതീന്ദ്രിയ കടാക്ഷം അവർക്ക് മേൽ ചൊരിഞ്ഞ് അവരുടെ അഭിവന്ദനങ്ങളെല്ലാം സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ നമ്മളാണെങ്കിൽ ഒരു പ്രസംഗം നടത്തും അല്ലെ. ഇവിടെ പ്രസംഗം ഒന്നും ചെയ്തില്ല. പകരം ഭഗവാൻ എന്താ ചെയ്തത്? അതീന്ദ്രിയ കടാക്ഷം അവർക്ക് മേൽ ചൊരിഞ്ഞു എന്നാണ് അല്ലെ. കാരുണ്യവാനാണ്. അവർക്ക് മേൽ അതീന്ദ്രിയമായിട്ടുള്ള കടാക്ഷം ഒന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ ആ നോട്ടത്തിലെല്ലാം ഉണ്ടല്ലേ. അപ്പൊ ഭഗവാന്റെ ഇതാണ് ഇഷ്ടം. ഭഗവാന് ഞങ്ങളെ എല്ലാം ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങളെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അനുഗ്രഹിക്കുന്നു എന്ന് തോന്നാനായിട്ടുള്ള ആ പ്രതീതി ഉളവാക്കാനായിട്ട് ഭഗവാന്റെ കടാക്ഷം മാത്രം മതിയായി എന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദ പറയുന്നു വളരെ ശക്തിമത്തായതാണ്. അത് നമ്മള് മഹാഭാരതം സീരിയൽ കണ്ടവർക്കായിരിക്കും അല്ലെ. ഭഗവാൻ എന്താണ് ഒന്ന് നോക്കുമ്പോ തന്നെ ദുര്യോധനൻ ഭഗവാനെ അറസ്റ്റ് ചെയ്യാൻ വന്ന അല്ലെ സൈനികരെല്ലാം കിടക്കുന്നു, ചങ്ങലയോടൊപ്പം താഴത്ത് കിടക്കുന്നു അല്ലെ. അതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? ആരും കണ്ടില്ലേ മഹാഭാരതം സീരിയല്? ആരും കണ്ടില്ല? എല്ലാവരും കണ്ട്. അത് പല പ്രാവശ്യം കണ്ടു കഴിഞ്ഞതായിരിക്കും എല്ലാവരും അല്ലെ. അപ്പൊ ആ നോട്ടം അല്ലെ, നമുക്ക് അതൊന്നും മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായുന്നില്ല. ഭഗവാന്റെ ചിരിയും നോട്ടവും അല്ലെ, അതാണ്. അപ്പൊ അത് എത്രത്തോളം എന്നാൽ ഒരിക്കൽ അദ്ദേഹത്താൽ ആകർഷിതനായാൽ അദ്ദേഹത്തിന്റെ വിയോഗം ഒരാൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതാണ് നേരത്തെ ഞാൻ ഉദാഹരണം പറഞ്ഞത്. എന്താണ് ഗോപികമാരുടെയും എല്ലാവരുടെയും സങ്കടം പറഞ്ഞത്.
അതേപോലെ ഗോപി പറയുന്ന ആകർഷിതനായാൽ എപ്പോഴെങ്കിലും കൃഷ്ണൻ നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ കൃഷ്ണന്റെ വീക്ഷണം നമുക്ക് കിട്ടിയാല് പിന്നെ നമ്മൾ എന്ത് ചെയ്യത്തില്ല, ഭഗവാനിൽ നിന്ന് വിട്ടുപോകത്തില്ല എന്നാണ്. അപ്പം ആർക്കെങ്കിലും ഭൗതികതയെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ കൃഷ്ണന്റെ ദർശനത്തിന് ഇടയാക്കരുത് എന്നാണ് പറയുന്നത്. ഗോപി അങ്ങനെയാണ് ഉപദേശിക്കുന്നത് എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ സൂര്യകിരണങ്ങൾ സൂര്യഗോളവുമായി ശാശ്വതമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ നാം എല്ലാവരും ശാശ്വതമായി അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് സൂര്യനില്ലാതെ കഴിയാൻ പറ്റത്തില്ല. സൂര്യകിരണങ്ങൾ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് അല്ലെ. അതിൽ നിന്നാണ് സൂര്യനിൽ നിന്ന് സൂര്യകിരണങ്ങൾ ഉത്ഭവിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എന്താണ് ഉത്ഭവസ്ഥാനം സൂര്യൻ എന്നതുപോലെ നമ്മുടെ ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാനാണ് അല്ലെ. ഭഗവാൻ ഏതാണ്? വിഭു, നമ്മൾ അണു അല്ലെ, പരമാണു എന്നാണ് നമ്മൾ പറയുന്നത്. പരമാണു പരമാണുക്കൾ ചേരുമ്പോഴാണ് അണുവാകുന്നതെന്ന് നമ്മൾ ഇനി സർഗം വിസർഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. സൂര്യകിരണങ്ങൾ സൗര തേജ പ്രസരണത്തിന്റെ തന്മാത്രിക, അതാണ് ഇവിടെ തന്മാത്രിക എന്ന് പറയുന്നതാണ് പരമാണു. ഘടകങ്ങളാകുന്നു. അவ்விധത്തിൽ സൂര്യകിരണങ്ങളെയും സൂര്യനെയും വേർപെടുത്താൻ സാധ്യമല്ല. സൂര്യൻ ഉണ്ടെങ്കിൽ സൂര്യകിരണം ഉള്ളൂ. സൂര്യകിരണം ഉണ്ടെങ്കിൽ ആരുണ്ട്? സൂര്യനുണ്ട് അല്ലെ. മേഘത്താൽ വേർപെടുത്തുന്നത് താൽക്കാലികവും കൃത്രിമവുമാകുന്നു. അപ്പൊ സൂര്യന്റെ രശ്മി കാണാതാകുന്നത് എപ്പോഴാണ്? മേഘം ഇടയ്ക്ക് കയറി വരുമ്പോഴാണ്. അത് താൽക്കാലികമാണ്, കൃത്രിമം എന്ന് വെച്ചാൽ സൂര്യൻ ഉള്ളപ്പോ ഏതുണ്ടായിരിക്കും? സൂര്യകിരണം ഉണ്ടായിരിക്കും, നമ്മൾ കണ്ടില്ലെങ്കിലും. മേഘം നീങ്ങിത്തെളിഞ്ഞാലുടൻ സൂര്യന്റെ സാന്നിധ്യത്തിൽ സൂര്യരശ്മികൾ വീണ്ടും അവയുടെ സ്വാഭാവിക കാന്തി പ്രദർശിപ്പിക്കുന്നു. അതുപോലെ സമ്പൂർണ്ണ ആത്മാവിന്റെ താന്മാത്രിക ഘടകങ്ങളായ ജീവസത്തകൾ മായാശക്തിയുടെ കൃത്രിമ ആവരണത്താൽ ഭഗവാനിൽ നിന്നും വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഭഗവാന്റെ അംശമായ നമ്മളെ, ആത്മാവിനെ, ജീവസത്തയെ ഭഗവാനിൽ നിന്ന് അകറ്റിയിരിക്കുന്ന ഏതാണ്? ഭഗവാന്റെ തന്നെ വേറൊരു ശക്തിയായ മായാശക്തിയാണ് അല്ലെ. അല്ലെങ്കിൽ നമ്മൾ ഏത് തന്നെയാണ്? ഭഗവാന്റെ കൂടെ തന്നെയാണ് അല്ലെ. പക്ഷെ ഇപ്പൊ നമ്മൾ താൽക്കാലികമായിട്ട് മായാശക്തിയുടെ കൃത്രിമ ആവരണത്താൽ ഭഗവാനിൽ നിന്നും വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇത് താനാ ഭൂലോകം എന്ന് നമ്മൾ പറയത്തില്ലേ ചിലര്? അതേപോലെയാണ് മായയുടെ ഈ തിരശീല അകറ്റണം. അപ്പൊ മായയുടെ തിരശീല മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനമൊക്കെ ചെയ്യണം അല്ലെ. അപ്രകാരം ചെയ്യപ്പെടുമ്പോൾ ഏതാണ്? മായയുടെ തിരശീല മാറ്റിയാൽ, മൂടുപടം മാറ്റിയാൽ ജീവസത്തയ്ക്ക് ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, അവന്റെ എല്ലാ ക്ലേശങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുകയും ചെയ്യുന്നു. നമുക്ക് ആഗ്രഹത്തിനെ തുടർന്നുള്ള കോപവും അല്ലെ, പിന്നെ ഏതാണ് എല്ലാം മറന്നുള്ള ഒരു അവസ്ഥയും അതെല്ലാം വരുന്ന നമ്മൾ പല പല സ്റ്റേജസ് പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയില്. അതൊക്കെ വരുന്നത് എന്തുകൊണ്ടാ? നമ്മൾ ഈ മായയിൽ മുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ആഗ്രഹം എല്ലാം അതുകൊണ്ട് വരുന്നത്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം. നാം ഓരോരുത്തരും ജീവിത ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. അതെന്നാൽ എപ്രകാരമാണ് നിർവഹിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. ഇവിടെ പരിഹാര മാർഗം നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിനെ സ്വാംശീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനം നമ്മൾ നിക്ഷിപ്തമായിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇതാണ് എന്ത് ശക്തിയാണ്? ബഹിരംഗ ശക്തിയാണോ അന്തരംഗ ശക്തിയാണോ? അടുത്ത ഏതാണ് വരുന്നത്? ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി. 3 ശക്തികൾ ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്സ ശക്തി. നമ്മളേതിപ്പെടും? നമ്മള് തടസ്സ ശക്തി. അപ്പൊ ആദ്യം പറഞ്ഞു ബഹിരംഗ, മറന്നു. ബഹിരംഗ ഭൗതിക ലോകം, ഭൗതിക. അപ്പൊ നമ്മൾ തടസ്സ ശക്തി. അതിനെ പറയുന്നത് എന്താണെന്നറിയാമോ? ഏതാ മതിലിലിരിക്കുന്ന തേങ്ങ പോലെയാണ്. അങ്ങോട്ടും വീഴ ഇങ്ങോട്ടും വീഴ അല്ലെ. അപ്പൊ നമ്മൾ എങ്ങോട്ട് വീഴണം? ഒരു സൈഡിൽ പോയ ഭൗതിക ലോകം, മറു സൈഡിൽ പോയ ആധ്യാത്മിക ലോകം. നമുക്ക് എങ്ങോട്ടാണ് വീഴേണ്ടത്? അപ്പോ നമ്മൾ ആധ്യാത്മിക ലോകത്ത് വീണം. അപ്പൊ മായ നമ്മളെ എങ്ങോട്ട് വലിക്കും? ഭൗതിക ലോകത്തേക്ക് വലിക്കും അല്ലെ. നമ്മൾ അങ്ങോട്ട് വലിച്ചുകൊണ്ടേ ഇരിക്കും, ഓരോ ആകർഷണങ്ങളാൽ അല്ലെ, ഭൗതിക സുഖ സൗകര്യങ്ങളാൽ അങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത് പരിഹാര മാർഗം നിർദ്ദേശിക്കുന്നു. ഭൗതിക സേവനത്താൽ നമ്മൾ എന്താണ് ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കി ജ്ഞാനവും വേണം, ആവശ്യത്തിനുള്ള ജ്ഞാനവും വേണം, ഭക്തി വേണം അല്ലെ. ഭക്തിയാണ് ഏറ്റവും പ്രധാനം, ഭക്തിയോഗ.
അപ്പൊ ഭക്തിയോഗയിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എങ്ങോട്ട് പോകണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി തടസ്സ ശക്തികളായ നമ്മൾ ആധ്യാത്മിക പാതയിലേക്ക് നീങ്ങണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വാഞ്ചകൽപയൂവശ കൃപാ സിന്ധുഭേവജ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ.